മീരാസ് ഫ്ലേവർ സ്റ്റുഡിയോയിൽ ഇന്ന് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തവ പനീർ മസാല ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നല്ല ചൂടായ ഒരു പാനിലേക്ക് വെണ്ണ ചേർത്ത് ഒന്ന് ഒരുക്കി കഴിയുമ്പോഴേക്കും അതിലേക്ക് അജ്വൈൻ സീഡ്സ് ചേർത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് ഒന്ന് വാടി കഴിയുമ്പോഴേക്കും ചതച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി, എരിവിന് ആവശ്യമുള്ള പച്ചമുളകും ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന ഒരു ക്യാപ്സിക്കവും കൂടി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വേവിക്കണം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റൗവിന്റെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം നമുക്ക് കുറച്ച് പൊടികൾ ആദ്യം ചേർക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയും ഈ ഐറ്റത്തിന്റെ പ്രധാന മസാലയായ പാവ് ഭാജി മസാലയും കൂടി ചേർത്ത് മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി വേവിക്കണം. പാവ് ഭാജി മസാലയ്ക്ക് പകരം ഗരം മസാലയും ആംചൂർ പൗഡറും യൂസ് ചെയ്താലും മതിയാവും. 2 വലിയ തക്കാളി അരച്ചതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് മസാല ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം വേണമെങ്കിലും ചേർക്കാം. നമ്മൾ നേരത്തെ ചേർത്ത വെണ്ണ തെളിഞ്ഞു വരുന്നത് വരെ വേവിക്കണം. റെഡിയായ ഈ മസാല അരിഞ്ഞു വെച്ചിരിക്കുന്ന പനീർ ക്യൂബ്സിലേക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കണം. ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ കിട്ടുന്നതിനായിട്ട് കസൂരി മേട്ടി പൊടിച്ചതും മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് ചപ്പാത്തി, ഫുൽക്ക, നാൻ, എന്തിന് ബ്രെഡിന്റെ കൂടെ പോലും ഈ തവ പനീർ മസാല അടിപൊളി സംഭവമാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ സ്മീറ സൈനിങ് ഓഫ്. താങ്ക് യു.